ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏർക്കടാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു 230 കിലോമീറ്റർ ദൂരത്തുള്ള സേലം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ സേലം ഡിസ്ട്രിക്റ്റിലുള്ളൊരു സ്ഥലമാണ് ഏർക്കട്. നമ്മുടെ മൂന്നാർ പോലെ അല്ലെങ്കിൽ ഊട്ടിയൊക്കെ പോലെയുള്ളൊരു സ്ഥലമാണ്, നല്ല തണുപ്പ് ക്ലൈമറ്റൊക്കെ ഉള്ള. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് വന്നതാണ് ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ അവിടെ അങ്ങനെ മെയിൻ അട്രാക്ഷൻസ് ഒന്നുമില്ല, കുറച്ച് ചെറിയ ചെറിയ സംഭവങ്ങളാണുള്ളത്. ഏർക്കാട് ലേക്ക് ഉണ്ട്, ഇവിടുത്തെ ക്ലൈമറ്റാണ് മെയിൻ. പിന്നെ ഒരു ലേക്ക് ഉണ്ട്, യേർക്കാഡ് ലേക്ക്, അവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 1-2 വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. സോ നമ്മൾ ഇപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ വാട്ടർഫാൾസ് കാണാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുതാണ്, അത്ര വലുതൊന്നുമല്ല, ചെറിയൊരു വാട്ടർഫാളാണ്. കിളിയൂർ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞിട്ട് സെൻറ്ററിൽ നിന്ന്, അതായത് ഏർക്കാഡ് സെൻറ്ററിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉള്ളോട്ട് വരണം. റോഡൊന്നും അത്ര നല്ല റോഡൊന്നും അല്ല. ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന വഴിയാണ്. അയ്യോ, അത്യാവശ്യം ഇറങ്ങാനുണ്ട് കേട്ടോ, കുറേ സ്റ്റെപ്സൊക്കെ ഉണ്ട്. ഇതാ ഇറങ്ങി വരുന്നത്, കുറച്ച് സ്റ്റെപ്സൊക്കെ ഉണ്ട് ഇറങ്ങാൻ. പക്ഷെ നല്ല എത്ര ഉണ്ട്, കുറേ ഉണ്ടല്ലേ. ഇറങ്ങി വരുമ്പോൾ ഇവിടെ പാതി ഇതുപോലെ കടകളൊക്കെ ഉണ്ട്. ഒരു ചെറിയ കടയുണ്ട് അവിടെ നിന്ന് ക്ഷീണം മാറ്റാൻ വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടും അവിടെ നിന്ന്. ഇതുപോലെ സ്റ്റെപ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. തിരിച്ചു കയറാൻ നല്ല പണിയാണ് കേട്ടോ, ഇറങ്ങാൻ തന്നെ പാടാണെന്നാണ് ബീബി പറയുന്നത്. ഇറങ്ങാൻ തന്നെ നല്ല പാടാണ്. അപ്പം പിന്നെ തിരിച്ചു കയറുന്നതിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട, നല്ല പാടായിരിക്കും. ഇവിടെ നിന്നുള്ള വ്യൂസൊക്കെ അടിപൊളിയാണ് അല്ലേ. ഇവിടെ ചെറിയൊരു കടയുണ്ട്, ഇതുപോലെ വന്ന് ക്ഷീണിക്കുമ്പോൾ ഇവിടെ നിന്ന് വെള്ളം വാങ്ങിക്കാം. കേട്ടോ വേണം. നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തോട്ട് എത്താറായി. എന്താണ്, അത്യാവശ്യം ടയർഡായിട്ടുണ്ട്. നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തി, പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ അവിടെ. ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്, എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ കാത്തിരിക്കുകയാണ്. കൊഞ്ചം കീഴെ പോകെ. ഇതാണ് വാട്ടർഫാൾസ്. അവിടെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട്, കുളിക്കാൻ പറ്റും. അവിടെയൊക്കെ കയറിയിരുന്ന് കുളിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് റിസ്ക്കാന്ന് തോന്നുന്നു. അവിടെ നിന്നൊക്കെ വഴിക്ക് വീണ് കഴിഞ്ഞാണ്ടല്ലോ നേരെ താഴെ വീഴും. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. മേലെ നിന്ന് വീഴുന്ന ഒരു ഇത് കാണാൻ നല്ല രസമുണ്ട്. അധികം വലിയ വാട്ടർഫാൾസ് ഒന്നും അല്ല, പക്ഷേ ഒരു ചെറിയ വാട്ടർഫാൾ. ഇവിടെ ഇതാ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ക്യാമറാമാനും ആൾക്കാരും ഒക്കെ ഉണ്ട്, മോഡൽസൊക്കെ ഉണ്ട്. ഇതാ അവിടെ ഉണ്ടല്ലേ, ഇതായിരിക്കുന്നു. അല്ല അവിടെയൊക്കെ കണ്ടോ, ആൾക്കാർ കുളിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് കയറി പോവുകയാണത്. പക്ഷേ നല്ല റിസ്ക്കാണ് ആ കയറ്റം. ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ ഒന്നുമില്ല പിടിക്കാൻ, താഴെ കല്ലിലടിച്ച് വീഴും. പക്ഷേ ഈ വാട്ടർഫാൾ കാണാൻ നല്ല രസമുണ്ടല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. മേലോട്ടൊക്കെ നല്ല രസമുണ്ട്. ആ പാറയിലിങ്ങനെ വെള്ളം വീണിട്ട് ഇങ്ങനെ ചിന്നി ചിതറി വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
നശിപ്പിക്കും. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഇവിടെ ഇനി അധികം ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല. വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത സ്ഥലം പിടിക്കാം. ഓക്കെ, ഇനി ഇത്രയും ഇറങ്ങി ആ സ്റ്റെപ്സൊക്കെ തിരിച്ച് കയറണം. അതാലോചിക്കുമ്പോഴാണ് റോപ്പ് വേ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ നല്ല സുഖമായിരുന്നു. നമ്മൾ തിരിച്ചുള്ള കയറ്റം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തന്നെ നമ്മളെ ഏകദേശമൊക്കെ ഒരു വഴിയായിട്ടുണ്ട്. എല്ലാവരും കുറച്ചൊരു 10-20 സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്നിട്ട് ഒരു 2 ശ്വാസം എടുത്തിട്ടാണ് വീണ്ടും പോകുന്നത്. അതാണ് എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് എന്തായാലും അവർക്ക് നല്ല കച്ചവടമായിരിക്കും. നല്ലൊരു ലൊക്കേഷൻ. അവിടെ ഇരുന്നൊരു ബ്രെഡ് ഓംലെറ്റോ മാഗിയൊക്കെ കുടിക്കാൻ അവിടെ നിന്ന് അവിടെ നിന്നൊരു ബ്രെഡ് ഓംലെറ്റോ മാഗിയൊക്കെ കഴിക്കാൻ താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മാനസികാവസ്ഥ ശരിയില്ല. അങ്ങനെ നമ്മൾ ഫൈനലി എല്ലാ സ്റ്റെപ്സും കയറി മുകളിലെത്തി. ഇനി ഇതും കൂടെ കയറണം. കണ്ടില്ലേ, ഇതും കൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ബൈക്കിൻ്റെ അടുത്ത് എത്തത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഏർക്കാടിലെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്കൂളാണ് മോൺഫോർട്ട് എന്ന് പറഞ്ഞാൽ. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിപ്പോൾ അടുത്ത ഏറ്റവും റിച്ച് ആയിട്ടുള്ള പിള്ളേരും ആൾക്കാരൊക്കെ പഠിക്കുന്ന സ്കൂളായിരിക്കും. കണ്ടില്ലേ, മോൺഫോർട്ട് സ്കൂൾ. നമ്മളെ ഊട്ടിയിലെ ലോറൻസും ലൗഡയിലും ഒക്കെ പോയിട്ടുള്ള പോലെയുള്ള വലിയൊരു സ്കൂളാണ്. ഇതിൻ്റെ അകത്തൊരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതിപ്പം 7 മണിയായി, അതുകൊണ്ട് ക്ലോസായി. അല്ലെങ്കിൽ ശരിക്ക് ടൂറിസ്റ്റുകൾക്കൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവിടെ കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾക്കൊക്കെ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കാറുണ്ട്. അവർക്ക് അകത്ത് കയറി കാണാമെന്നൊക്കെ കേട്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളവിടെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ അത് വൈകിട്ട് ഏതൊരു സമയത്ത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. എന്തായാലും അടിപൊളി സ്കൂള്. ഇത് വലിയൊരു കോമ്പൗണ്ട് കേട്ടോ. ഞങ്ങളിതൊന്ന് കറങ്ങി ഇങ്ങനെ ഇതിൻ്റെ പിന്നിലൂടെ വലിയ അപ്പുറത്ത് കുറേ സ്പോർട്സ് ഗ്രൗണ്ടും പിന്നെ ബാസ്കറ്റ് ബോൾ എല്ലാ സംഭവങ്ങൾക്കുമുള്ള ഗ്രൗണ്ടും കാര്യങ്ങളും കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്റ്റലും എല്ലാം ഉണ്ട്. അടിപൊളി സ്കൂളാണ്. ഇതാണെന്ന് തോന്നുന്നു ഏർക്കാട് ബസ് സ്റ്റാൻഡ്. അവിടെയാണ് ബസ്സുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. തമിഴിലാണ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാവുന്നില്ല ബസ് സ്റ്റാൻഡാണോ വേറെ എന്തെങ്കിലും ആണോ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും കുറേ ബസ് നിർത്തിയിട്ടിട്ടുണ്ട് അവിടെ. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇവിടെ കയറണോ നമുക്ക് നോക്കാം. താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാം. നമുക്കിനി ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച് അവിടെ നിന്ന് കഴിക്കണം. എന്നിട്ട് നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവാണ്. സമയം ഏകദേശം 8 മണി ആവാറായി. അപ്പം എല്ലാ സംഭവങ്ങളും ഇനിയിപ്പോൾ എവിടെയും പോകാൻ പറ്റില്ലല്ലോ, കാണാനൊന്നും പറ്റത്തില്ല. അതുപോലെ ഇത് വലിയൊരു ടൗണോ അല്ലെങ്കിൽ ഒരു വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊന്നും അല്ലാത്തത് കൊണ്ട് ഈ നൈറ്റ് ലൈഫ് ഒന്നും അധികം ഇല്ല. ജസ്റ്റ് കടകളൊക്കെ ഉണ്ട്. അതൊരു 9 മണി 10 മണിയാകുമ്പോൾ അടക്കുമായിരിക്കും. അല്ലാതെ വലിയൊരു നൈറ്റ് ലൈഫോ അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാനോ അങ്ങനെയൊന്നും ഇല്ല ഇവിടെ. അതുകൊണ്ട് നമുക്ക് അധികം ഇനി ഇവിടെ സമയം ചിലവഴിച്ചിട്ട് കാര്യമല്ല. നാളെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ട് മാക്സിമം കവർ ചെയ്യണം. കുറേ വ്യൂ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ. അപ്പം അത് മാക്സിമം നാളെ കവർ ചെയ്യണം. നാളെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് അതൊക്കെ ഒന്ന് കവർ ചെയ്യണം. കാരണം നമുക്ക് നാളെ ഒരു 3 മണിയൊക്കെ ആകുമ്പം തിരിച്ച് ബാംഗ്ലൂരിലോട്ട് പോകാനുള്ളതാണ്. അതുകൊണ്ട് അതിന് മുന്നേ മാക്സിമം നമുക്ക് കവർ ചെയ്യണം. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ട് തിരിച്ച് റൂമിലോട്ട് പോവാണ്. നാളെ നമുക്ക് കൂടുതൽ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും